ഇന്ന് രാവിലെ ഒന്ന് കാസ്റ്റിങ്ങിന് ഇറങ്ങിയതാ. മീൻപിടുത്തമൊക്കെ കഴിഞ്ഞിട്ടാണ് ഇൻട്രോ എടുക്കണത്. നമുക്ക് കുറച്ച് മീൻ കിട്ടിയ മീനൊക്കെ നമ്മൾ റിലീസ് ചെയ്തു. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ. സെയിം നമ്മുടെ ബേബി കോട്ട്. ഒരു ചെകിടാപ്പി വന്നടിച്ചു. അങ്ങനെ ചെറുതരണുണ്ട്. അയ്യോ, ரொம்ப ചെറുത് പോയി. പീസ് കൊണ്ട് വന്നില്ല, അതിൽ മുന്നേ പോയി. അറിഞ്ഞില്ലേ, കുറച്ച് സൈസ് ഉണ്ടായിരുന്നു. അത്ര സൈസൊന്നും ഇല്ല. നമ്മൾ റിലീസിങ് തന്നെയാണ്. നമ്മൾ എന്ത് നീട്ടിയാലും ഒന്ന് റിലീസിങ് ആണ്. ഉറപ്പില്ലാത്ത സൈസ് ഉണ്ട്, പക്ഷെ നമ്മൾ റിലീസിങ് ആണെന്ന് ഉദ്ദേശിക്കുന്നത്. അവൻ്റെ കണ്ണ് പോയി വേണം കേട്ടോ. ഒന്ന് ഒതുങ്ങും മോനെ. ഇപ്പുറത്ത് കൂടെ വന്നു, കണ്ണ് പോയിട്ടില്ല. ഉണ്ടോ, കണ്ണൊന്നും പോയിട്ടില്ല. നമ്മളവനെ റിലീസ് ചെയ്യുന്നു. പോട്ടെ, നമുക്ക് ഇവനെ മാറ്റാം. നമുക്ക് നമ്മുടെ സ്പിന്നർ അതിനെടുക്കാം. സ്പിന്നർ എടുത്തടിച്ച് നോക്കാം. അനവസരമുണ്ട്. അനവസിനെ ട്രൈ ചെയ്യാം. അടിച്ചു എന്താണെന്നറിയില്ല. അയ്യോ, ബ്രാലാണ്. നല്ല ഫൈറ്റ്. അനവസനെ അടിച്ചത് ബ്രാലിനാണ് കിട്ടിയത്. എന്ത് വെച്ചാലും പോയി. പോട്ടെ, റിലീസ് ചെയ്യാനുള്ള തന്നെയാണ്. മൊത്തം റിലീസിങ് ആണ്. അനവസനെ ഉള്ളൂ, വേറെ ഒന്നും കാണാനില്ല. 2 അടി അടിച്ചു വിട്ടു. ബ്രാല അവിടെ അടിച്ചിട്ടുണ്ട്. വീണ്ടും അനവസം. നമുക്ക് ഇവിടെ വന്നാൽ ഭയങ്കരമായിട്ട് അനവസം കേട്ടോ. അനവസിൻ്റെ ഇഷ്ടംപോലുള്ള സ്ഥലമാണ്. നമ്മളൊന്ന് എടുക്കുന്നില്ല, നമ്മളൊന്ന് കിട്ടുന്നതിനും റിലീസിങ് ആണ്. അപ്പോൾ അടിച്ചു. ചെറുത് എങ്ങനെ വേണം, ബ്രാല തോന്നുന്നു. നേരെ ചണ്ടീൻ്റെ ഇടയ്ക്ക് കൊണ്ടല്ലോ. ബ്രാലിൻ്റെ കുട്ടിയാ, ചെറുതാ. റിലീസ് ചെയ്യാം.